ஆட்டாய் மாறி மறையேண்டதோர்த்து சந்திர நட்சத்திராதிகள் விதும்பும்போ மாற்றமில்லாதெங்கும் விராஜிக்கும் தெய்வமே அங்கையே வாழ்த்துன்னு ஞங்கள் உதிச்செங்கும் பிரபதூகும் பாரிலே சூரியரஷ்மியே காள் பிரசோபிச்சின்னும் பிரசாதமேகும் தெய்வமே அங்கே மகிமா வெற்ற மனோஜ்ஞம். ஈஸ்வரில் ஸ்நேகமுள்ளவரே, பிரபாத விருந்திலேக்கு எல்லாவரையும் ஹிருதியமாய் ஸ்வாகதம் செய்யுது. ஒரிக்கல் கூடி பிரபாத விருந்தின் சாரத்தை எத்தி நிற்குவான் கர்த்தாவ் நம்மை ஓரோருத்தரையும் சமர்த்தமாய் அனுகிரகிச்சு. ஒரு சுதினவும் கூடி கர்த்தாவ் நமக்கு தானமாய் நல்கி ஈ சுதினம் ஈஷோடொப்பமாயிருக்குவான் அவிடுந்து நம்மை விழிச்சு சேர்த்து. கர்த்தாவ் நல்லொரு சுதினம் நல்கி அவிடத்தை வச்சனம் கேள்வன் நம்மை விழிச்சு சேர்த்ததினே ஓர்த்து ஈஷோய்க்கு நமக்கு நந்தி பரையாம். ஈ பிரபாத விருந்து பரிசுத்த கன்னியா மரியத்தின் மாத்தியஸ்தனாய்ட்டு நமக்கு சமர்ப்பிக்காம். அம்மை மாதாவே, ஞங்களுக்கு வேண்டி பிரத்யேகமாக விதம் பிரார்த்திக்கணுமே. ஈ தினத்தையும் ஈ தினத்தின் அத்வானங்களும் பிரயத்னங்களும் ஆகுரிதகளும் உல்கண்டகளும் அம்ம வழியாய் ஈஷோட கரங்களில் ஞங்கள் அர்ப்பிக்கணும். அம்மை மாதாவே, ஞங்களுக்கு வேண்டி அங்கே திருக்குமாரனோடு பிரத்யேகமாக விதம் பிரார்த்திக்கையும் செய்யணுமே. இன்ன திவசம் ஈ பிரபாத விருந்தில் பிரத்யேகமாக நியோகமாய் சகல அதிகாரிகளையும் நமக்கு சமர்ப்பணம் செய்யாம். அவருடைய பிரவர்த்தனங்களையும் அத்வானங்களையும் சஃலமாக்கணமேயும் கர்த்தாவிட் திருகிதம் நிறைவேற்றுவான் எல்லா அதிகாரிகளையும் அனுகிரகிக்கணமேயும் ஈ தினம் நமக்கு பிரார்த்திக்கையும் செய்யாம். ஷலதாதிகள் குளிர்காட்டில் குளிர்ம கொள்ளுன்ன போல் தெய்வமே நின் ஆர்த்ரமா மனுகம்பையால் நிஞ்சனம் குளிர்மேடட்டே. தூமஞ்சில் விடரும் புஷ்ப சுகந்தமெத்ரயோ ஹ்ருத்யம் பரிமளத்தினுறவையாம் நறு சௌரபியமாகட்டே ஞங்களுமீ மண்ணில். தெய்வமாய கர்த்தாவ் நம்மோட அருளி செய்யுன திருவசனங்களை சிரவிக்குவான் நமக்கு ஒருக்கமுள்ளவராகாம். கர்த்தாவிட் திருவச்சனமான நம்ம பாதகளில் பிரகாசமாக நிலகொள்ளுது. ஈ சுதினம் கர்த்தாவ் நமக்கு நல்கிற சந்தேஷம் அவிடத்தை வச்சனம் கேள்வானும் கிரகிக்குவானும் அதிஜீவத்தில் பகர்த்துவானும் ஆவசியமாக பரிசுத்தாத்மாவிட் கிருபாவரத்தினாய் நமக்கு இப்போ பிரார்த்திக்காம். பரிசுத்தாத்மாவாய் தெய்வமே எழுந்துள்ளி வரணுமே. அப்போஸ்தலன்மாருடைய மேல் எழுந்துள்ளி வந்ததுபோல ഞങ്ങളുടെ ഹൃദയങ്ങളിലും വന്ന് വസിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ആലയമായി ഞങ്ങളുടെ ശരീരത്തെ രൂപാന്തരപ്പെടുത്തണമേ. ആത്മാവിനാൽ പൂരിതരായി വചനം ഗ്രഹിക്കുവാൻ, വചനം ജീവിതത്തിൽ പകർത്തുവാൻ, വചനത്തിന് സാക്ഷികളെ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്ന വചനം നമുക്കിപ്പോൾ ശ്രദ്ധയോടെ കേൾക്കാം. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം 18 അധ്യായം 6 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങൾ. ദാവീദ് ഗോലിയാത്തിനെ സംഹരിച്ചതിന് ശേഷം അവർ മടങ്ങി വരുമ്പോൾ ഇസ്രായേലിലെ എല്ലാ നഗരങ്ങളിലും സ്ത്രീകൾ തപ്പും
മറ്റു വാദ്യങ്ങളുമായി ആടിപ്പാടി സന്തോഷത്തോടെ സാവൂളിനെ എതിരേറ്റു. അവർ സന്തോഷം കൊണ്ട് മതിമറന്ന് പാട്ടുപാടി. സാവൂൾ ആയിരങ്ങളെ കൊന്നു, ദാവീദ് പതിനായിരങ്ങളെയും. ഇത് സാവൂളിന് ഇഷ്ടപ്പെട്ടില്ല. കോപാകുലനായി അവൻ പറഞ്ഞു, അവർ ദാവീദിന് പതിനായിരങ്ങൾ കൊടുത്തു, എനിക്കോ ആയിരങ്ങളും. ഇനി രാജ്യത്വമല്ലാതെ എന്താണ് അവന് കിട്ടാനുള്ളത്? അന്ന് മുതൽ സാവൂൾ ദാവീദിനെ സംശയദൃഷ്ടിയോടെ വീക്ഷിക്കാൻ തുടങ്ങി. പിറ്റേ ദിവസം ദൈവമയച്ച ഒരു ദുരാത്മാവ് സാവൂളിൽ പ്രവേശിച്ചു. അവൻ കൊട്ടാരത്തിനുള്ളിൽ ഭ്രാന്തനെ പോലെ പുലമ്പിക്കൊണ്ടിരുന്നു. ദാവീദാകട്ടെ പതിവ് പോലെ കിന്നരം വായിച്ചുകൊണ്ടിരുന്നു. സാവൂളിൻ്റെ കയ്യിൽ ഒരു കുന്തമുണ്ടായിരുന്നു. ദാവീദിനെ ചുമരോട് ചേർത്ത് തറയ്ക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് സാവൂൾ കുന്തമെറിഞ്ഞു. ദാവീദ് രണ്ടു പ്രാവശ്യം ഒഴിഞ്ഞു മാറി. കർത്താവ് തന്നെ വിട്ട് ദാവീദിനോട് കൂടെയാണെന്ന് അറിഞ്ഞപ്പോൾ അവൻ ദാവീദിനെ ഭയപ്പെട്ടു. പ്രിയമുള്ളവരെ, സാവൂൾ രാജാവിൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവമാണ് നമ്മൾ തിരുവചനത്തിലൂടെ ശ്രവിച്ചത്. സാവൂൾ രാജാവിൻ്റെ ചരിത്രം നമുക്ക് മനസ്സിലാക്കിയാൽ ഈ സംഭവം കൂടുതൽ നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കും. സാവൂളിൽ നിന്ന് ദൈവാത്മാവ് ഇറങ്ങിപ്പോവുകയും ദുഷ്ടാത്മാവ് അവനിൽ വന്ന് വസിക്കുകയും ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഇസ്രായേൽ ജനം സാമുവേൽ പ്രവാചകനോട് പറഞ്ഞു, മറ്റു ജനതകൾക്കൊക്കെ ഉള്ളതുപോലെ ഞങ്ങൾക്കും രാജാവിനെ വേണമെന്ന് വാശി പിടിച്ചു. അപ്പോൾ സാമുവേൽ പ്രവാചകൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമായ കർത്താവ്, ഇതാ ജനം രാജാവിനെ വേണമെന്ന് പറയുന്നു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കർത്താവ് സാമുവേൽ പ്രവാചകനോട് പറഞ്ഞു, ഞാനാണ് അവരുടെ രാജാവ്, അവരെന്നെയാണ് നിഷേധിക്കുന്നത്, എങ്കിലും അവർക്കതാണ് വേണ്ടത് എന്നവർ മുറവിളി കൂട്ടുന്നെങ്കിൽ അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുക, നീ സാവൂളിനെ അഭിഷേകം ചെയ്ത് രാജാവാക്കുക. അങ്ങനെ ജനം നിർബന്ധിച്ച് തങ്ങൾക്കും രാജാവ് വേണമെന്ന് വാശി പിടിച്ചപ്പോൾ ദൈവമായ കർത്താവിൻ്റെ നിർദ്ദേശപ്രകാരം സാമുവേൽ പ്രവാചകൻ സാവൂളിനെ അഭിഷേകം ചെയ്ത് രാജാവാക്കുകയാണ്. അങ്ങനെയാണ് ഇസ്രായേൽ ജനത്തിന് ആദ്യമായിട്ട് രാജാവിനെ ലഭിക്കുക. സാവൂൾ രാജാവായി തീർന്നപ്പോൾ സംഭവിച്ചത് എന്തേയെന്ന് ഇതിനു മുൻപുള്ള അധ്യായങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ കഴിയും. സാമുവേൽ സാവൂളിനെ അഭിഷേകം ചെയ്ത് രാജാവാക്കി തീർത്തപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് അവനിൽ വന്നു വസിച്ചു. സാമുവേൽ ഒന്നാം പുസ്തകം 10:10 നമ്മൾ കാണുന്ന ഇപ്രകാരമാണ്. സാവൂൾ പരിശുദ്ധാത്മാവിനാൽ പൂരിതനായി തീർന്നു. ആത്മാവ് അവൻ്റെ മേൽ വന്നു ആവസിച്ചു എന്ന് നമ്മൾ വായിക്കുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവിനെ നിറഞ്ഞ വ്യക്തിയായിരുന്നു ഈ സാവൂൾ. അങ്ങനെയാണ് അവൻ രാജ്യം ഭരിക്കാൻ തുടങ്ങിയത്. അവൻ ഭരിച്ചു തുടങ്ങിയപ്പോൾ പരിശുദ്ധാത്മാവ് അവനിൽ പ്രവർത്തിച്ചു. അങ്ങനെ രാജ്യത്ത് വലിയ വിജയവും സന്തോഷവും സമാധാനവും ഉണ്ടായി. കാലം മുന്നോട്ട് ചെന്നപ്പോൾ സാവൂൾ സത്യദൈവത്തെ കൈവിട്ട് വിഗ്രഹങ്ങളുടെ പിന്നാലെ പോയി. അങ്ങനെയാണ് സാവൂളിൻ്റെ ജീവിതത്തിൽ തകർച്ച ആരംഭിക്കുന്നത്. നാം വായിക്കുന്നുണ്ട് പിന്നീട് 16 സാവൂളിനെ വിട്ടുപോകുന്ന ആത്മാവ്. ആത്മാവ് സാവൂളിനെ വിട്ടുപേക്ഷിച്ച് പോവുകയാണ്. അവൻ ദൈവത്തിൻ്റെ കൽപ്പനകൾ ലംഘിച്ച് അന്യദേവന്മാരെ ആരാധിക്കാൻ തുടങ്ങിയപ്പോൾ ആത്മാവ് അവനിൽ നിന്നും വിട്ടുപോകുന്നതായിട്ട് നമ്മൾ കാണുന്നു. നമ്മളിപ്പോൾ വായിച്ചു കേട്ട തിരുവചനം, അത് സാവൂളിൻ്റെ രാജ്യത്തുണ്ടായ വലിയൊരു പ്രതിസന്ധിയിൽ ദാവീദ് ഇടപെട്ട് അതിനൊരു പരിഹാരം കണ്ടെത്തുകയാണ്. ഫിലിസ്തീയക്കാർ യുദ്ധത്തിന് വന്നു. അവരിൽ മല്ലനായ ഗോലിയാത്തിനെ കീഴ്പ്പെടുത്താൻ ഇസ്രായേൽ ജനത്തിന് കഴിയാതെ പോയി. സാവൂൾ എന്ന രാജാവും തൻ്റെ രാജ്യത്തിലെ ജനങ്ങളും പരാജയപ്പെടുവാൻ പോവുകയാണെന്ന് തിരിച്ചറിഞ്ഞു. പരാജയത്തിൻ്റെ വക്കിലെത്തി നിൽക്കുമ്പോൾ ഗോലിയാത്തിനെ കീഴ്പ്പെടുത്താൻ കഴിയാതെ പകച്ചു നിന്നുപോയ അവസരത്തിൽ ദാവീദ് എന്ന ഇടയ ചെറുക്കൻ കടന്നുവന്ന് ഗോലിയാത്തിനെ കീഴ്പ്പെടുത്തി വിജയം നേടിയ സംഭവമാണത്.
അങ്ങനെ പരാജയത്തിൻ്റെ വക്കിൽ നിന്ന് വിജയത്തിലേക്ക് കുതിച്ചു ചാടിയപ്പോഴുണ്ടായ ജനത്തിൻ്റെ വലിയ സന്തോഷം അവർ പ്രകടമാക്കുകയാണ്. യുദ്ധം ജയിച്ച് മടങ്ങി വന്നപ്പോൾ സൗൾ രാജാവിനെയും ദാവീദിനെയും ജനങ്ങൾ മുഴുവൻ സ്വീകരിച്ചു. സ്ത്രീ ജനങ്ങൾ തപ്പുകൊട്ടി നൃത്തം ചവിട്ടി പാട്ടുപാടി സ്തുതിച്ച് സൗളിനും ദാവീദിനും ജയ് വിളിക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞു, സൗൾ ആയിരങ്ങളെ കൊന്നു, ദാവീദ് പതിനായിരങ്ങളെ കൊന്നു കീഴ്പ്പെടുത്തി. അപ്പോൾ സൗൾ അതിലുള്ള നന്മ കാണാതെ തൻ്റെ അസൂയൻ നിറഞ്ഞ ഹൃദയത്തിൽ നിന്നും കടന്നു വന്ന ചിന്തകൾ മറ്റൊന്നായിരുന്നു. ഈ ജനം എന്നേക്കാൾ കൂടുതൽ സ്നേഹവും വാത്സല്യവും ബഹുമാനവും ദാവീദിന് കൊടുക്കുന്നുണ്ടോ എന്നവന് സംശയമായി. അവൻ്റെ ഹൃദയത്തിൽ അസൂയ വളർന്നു. അത് അവനിൽ ദുഷ്ടത വിതച്ചു. ആ അസൂയ വളർന്നു വലുതായപ്പോൾ അത് അക്രമത്തിലേക്ക് നീങ്ങുകയാണ്. ഒടുവിൽ ദാവീദിനെ കൊല്ലുവാൻ അവൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നതായിട്ടാണ് നമ്മൾ വചനത്തിൽ വായിക്കുന്നത്. അപ്പോഴെന്താണ് സംഭവിച്ചത്? അസൂയ ഹൃദയത്തിൽ നിറഞ്ഞപ്പോൾ ദുഷ്ടാത്മാവ് അവനിൽ വന്ന് ആവസിച്ചു. ദൈവാത്മാവ് പടിയിറങ്ങിപ്പോയി എന്ന് മാത്രമല്ല, ദുഷ്ടാത്മാവ് അവനിൽ വന്ന് വാസം ഉറപ്പിച്ചു. അതാണ് നമ്മൾ വചനത്തിൽ കണ്ടത്. അപ്പോൾ ഹൃദയത്തിൽ അസൂയ വളർന്നു വന്ന് അത് വെറുപ്പായി വിദ്വേഷമായി പകയായി പടർന്നപ്പോൾ ദൈവാത്മാവിനെ നഷ്ടപ്പെടുത്തി ദുരാത്മാവിന് ഇടം കൊടുത്തു. അതാണ് സൗളിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. അതാകട്ടെ അവൻ്റെ തകർച്ചയ്ക്ക് കാരണമാവുകയും ചെയ്തു. പിന്നീട് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ദാവീദ് അടുത്ത രാജാവായി അഭിഷേകം ചെയ്യപ്പെടുകയും സൗൾ താഴെയിറക്കപ്പെടുകയും ഒടുവിൽ ദാരുണമായി മരണപ്പെടുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് വായിക്കുവാൻ കഴിയും. ദൈവാത്മാവ് ദാവീദിൽ വന്നു വസിച്ചു. ദാവീദിനെ രാജാവായി അഭിഷേകം ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, സൗളിൽ ദൈവാത്മാവ് ഉണ്ടായിരുന്നു. ദൈവം തിരഞ്ഞെടുത്തവനായിരുന്നു, ദൈവം അഭിഷേകം ചെയ്തവനായിരുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് അവനിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ജനങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ട രാജാവായിരുന്നു സൗൾ. എന്നിട്ട് ഈ വലിയ തകർച്ചയിലേക്ക് നിബദ്ധിക്കാൻ കാരണം, ഒന്ന്, ദൈവത്തെ കൈവിട്ടു, ദൈവത്തിൻ്റെ കൽപ്പനകൾ ലംഘിച്ചു, അസൂയ അവനിൽ കടന്നുകൂടി, അതാകട്ടെ വിദ്വേഷവും പകയുമായി വളർന്നു. ഇതാണ് അവൻ്റെ തകർച്ചയുടെ കാരണം. അപ്പോൾ ദൈവാത്മാവ് നഷ്ടപ്പെട്ട് ദുരാത്മാവിന് അടിമയായി തീർന്നു. പ്രിയമുള്ളവരെ, ദൈവാത്മാവിനാൽ നിറഞ്ഞവരാണ് നാം എല്ലാവരും. ഈ സൗളിനെ പോലെ ദാവീദിനെ പോലെ നമ്മൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി തീർന്ന വ്യക്തികളാണ്. കർത്താവ് തൻ്റെ ആത്മാവ് നമുക്ക് നൽകിയിട്ടുണ്ട്. ആ ആത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടവരാണ്. ആ ആത്മാവ് നമ്മിലും വസിക്കുന്നുണ്ട്. മാമോദിസ സ്വീകരിച്ചപ്പോൾ, സ്ഥൈര്യലേപനം സ്വീകരിച്ചപ്പോൾ, കുംഭസാരം എന്ന കുദാശയിലൂടെ, ദിവ്യകാരുണ്യം എന്ന കുദാശയിലൂടെ എല്ലാം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിലേക്ക് കടന്നു വന്നു. സ്ഥൈര്യലേപനം എന്ന കുദാശയിലൂടെ പരിശുദ്ധാത്മാവിനെ തന്നെയാണ് നമ്മൾ പൂർണ്ണമായും സ്വീകരിച്ചതും. അങ്ങനെ ദൈവാത്മാവിനെ നിറഞ്ഞ വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തർ. പക്ഷെ ഇന്ന് ഈ ദൈവാത്മാവ് എവിടെയാണ്? ആ ദൈവാത്മാവിനാൽ ഭരിക്കപ്പെടുന്നവരാണോ, നയിക്കപ്പെടുന്നവരാണോ, പ്രചോദിതരായിത്തീരുന്നവരാണോ, അഥവാ ദൈവാത്മാവിനെ പടിയിറക്കി ദുഷ്ടാത്മാവിന് ഇരിപ്പിടമൊരുക്കി കൊടുത്തവരാണോ നമ്മൾ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക്, നേട്ടത്തിൽ നിന്ന് നേട്ടത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ ദൈവാത്മാവിനാൽ പ്രേരിതരായി വൻകാര്യങ്ങൾ ചെയ്യാൻ എളിയവരായി നമുക്ക് സാധിക്കുമ്പോൾ നമ്മിൽ കടന്നു വരുന്ന വലിയൊരു അപകടമാണ് തിന്മയുടെ ശക്തിയാണ് അഹങ്കാരം എന്നതും അസൂയ എന്നതും. ഒത്തിരി പേരുടെ ജീവിതം നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ദൈവാത്മാവിനാൽ പൂരിതരായ വ്യക്തികൾ, അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചവർ, ദൈവത്തിൻ്റെ ദാസനും ദാസിയുമായി തീർന്നവർ, അവർ കാലം മുന്നോട്ട് ചെന്നപ്പോൾ തകർന്ന തരിപ്പണമായി അധപതിച്ചു പോയിട്ടുണ്ട്. അങ്ങനെയുള്ളവരുടെ ഒത്തിരി ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കാരണം അഹങ്കാരം, അസൂയ, മറ്റൊന്ന് സമ്പത്തിനോടുള്ള അമിതമായ ആർത്തി, പണത്തോടുള്ള ആർത്തി,
സുഖഭോഗങ്ങളോടുള്ള അത്യാഗ്രഹം, ആസക്തി, ഇവയെല്ലാമാണ് അവരുടെ തകർച്ചയ്ക്ക് കാരണമായി തീർന്നത്. 12 അപ്പസ്തോലന്മാരെ കർത്താവായി ഈശോ തിരഞ്ഞെടുത്തു. 12 പേരെയും അവിടുന്ന് അഭിഷേകം ചെയ്തു. 12 പേർക്കും വരങ്ങളും ദാനങ്ങളും ഒരുപോലെ കൊടുത്തു. അവർ ഗ്രാമങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് ദൈവത്തിന്റെ വചനം, സദ്വാർത്തയെ അറിയിച്ചു. അവരുടെ കരങ്ങളിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചു. എന്നാൽ യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നു. പണത്തോടുള്ള അവന്റെ ആർത്തി അവനെ കൊണ്ടുചെന്ന് എത്തിച്ചത് വലിയ അപകടത്തിലാണ്. ദൈവാത്മാവിനെ നഷ്ടപ്പെടുത്തി, ദൈവത്തിന്റെ ചൈതന്യത്തെ കെടുത്തിക്കളഞ്ഞു. പണത്തോടുള്ള ആർത്തി അവന്റെ ഹൃദയത്തെ മൂടിയപ്പോൾ ദൈവത്തിനവിടെ ഇടമില്ലാതായി തീർന്നു. ഇതുപോലെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടിയിരിക്കുന്നു. പണത്തോടുള്ള ആർത്തി, സുഖഭോഗങ്ങളോടുള്ള ആസക്തി, അധികാരത്തോടുള്ള ഭ്രമം, അസൂയയും അഹങ്കാരവും വളർന്നു വന്ന് പകയും വിദ്വേഷവുമായി തീർന്ന അവസരങ്ങൾ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ തകർച്ച തൊട്ടടുത്തുണ്ട് എന്ന് തിരിച്ചറിയാൻ നമുക്കും കഴിയണം. പൊലുസി അതാണ് നമ്മെ ഓർമ്മിപ്പിക്കുക. ദൈവാത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കി കളയരുത് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പാപത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ദൈവാത്മാവിനെ നിഷേധിച്ച് പടിയിറക്കുന്ന അനുഭവമാണ് നമുക്കും ഉണ്ടാവുക. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ പരിശോധിച്ച് നോക്കുക. ഒരു കുറവുമില്ലാതെ കർത്താവ് നമ്മെ സൃഷ്ടിച്ച് പരിപാലിച്ച് വളർത്തി കൊണ്ടുവന്നതാണ്. വിശ്വാസമെന്ന മഹാദാനം നൽകി മാമോദീസ എന്ന കുദാശയിലൂടെ പരിശുദ്ധാത്മാവിനെ നൽകി ദിവ്യകാരുണ്യത്തിലൂടെ കുംഭസാരത്തിലൂടെ സ്ഥൈര്യലേപനത്തിലൂടെ ആത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നൽകിയ കർത്താവാണ്. ആ കർത്താവിൻ്റെ സന്നിധിയിൽ ഇന്ന് ആത്മാവിൻ്റെ ചൈതന്യത്തിൽ നിലകൊള്ളാൻ സാധിക്കുന്നില്ല എങ്കിൽ നാം തന്നെയാണ് നമ്മിലുള്ള ദൈവിക ചൈതന്യത്തെ നഷ്ടപ്പെടുത്തി കളഞ്ഞത്, കെടുത്തിക്കളഞ്ഞത്. ആ തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്. നമ്മുടെ ജീവിതത്തെ നമുക്കും പരിശോധിച്ച് നോക്കാം. നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ, അധികാരങ്ങളും സ്ഥാനമാനങ്ങളും നേട്ടങ്ങളും വിജയങ്ങളും നമുക്കുണ്ടാകുമ്പോൾ അഹങ്കരിക്കാതെ, ദൈവത്തെ മറക്കാതെ, ദൈവാത്മാവിനെ നിഷേധിക്കാതെ, ദൈവാത്മാവിന് വിധേയപ്പെട്ട് ജീവിക്കാൻ നമുക്കും സാധിക്കട്ടെ. ഈശോയോട് നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിനാൽ പൂരിതരായ വ്യക്തികളായി ജീവിക്കാനുള്ള കൃപ നൽകണമേ എന്ന് കർത്താവിനോട് നമുക്ക് അപേക്ഷിക്കാം. ഉദയേ പക്ഷികൾ ഉതിർത്തും സംഗീതത്താൽ തുടിക്കുന്നു ഭൂമിയാകെ, സ്വർലോകനാഥാനിൻ സ്വർഗീയ ഗീതത്താൽ എൻ അന്തരംഗം ഉണർന്നീടട്ടെ. ഉഷസിൽ ജീവതുടിപ്പിനാൽ ഇമ്പമായി ധരണിയാകെ, ആബാപിതാവേ സ്നേഹാഗ്നിയാൽ ജ്വലിക്കട്ടെ മക്കളാ ഞങ്ങളെല്ലാം. ഈ പുതിയ പ്രഭാതത്തിൽ യേശുവിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ നമുക്കും പ്രാർത്ഥനാ നിരതരാകാം. ദൈവാത്മാവിനെ നമുക്ക് നൽകി സകല വരങ്ങളാലും ദാനങ്ങളാലും കൃപകളാലും നമ്മെ അലങ്കരിച്ച നല്ലവനായ ദൈവത്തിന് നന്ദി പറയാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവമേ, ഞങ്ങളിലേക്ക് അവിടുത്തെ വരദാനങ്ങൾ സമൃദ്ധമായി വർഷിച്ച് ക്രിസ്തീയ ചൈതന്യത്തിൽ ഞങ്ങൾ വളർത്തി വിശ്വാസത്തിൽ ആഴപ്പെടുത്തി ആത്മാവിനാൽ പൂരിതരാക്കി തീർത്ത ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ മക്കളാക്കി മാറ്റിയതിനെ ഓർത്ത് ത്രിത്വൈക ദൈവമേ,
ഞങ്ങളങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ കൃതജ്ഞതകളും സ്തുതിഗീതങ്ങളും അങ്ങയുടെ സന്നിധിയിൽ സകല മാലാഖവൃന്ദത്തോട് ചേർത്ത് ഞങ്ങൾ അർപ്പിക്കുന്നു. അനവരതം അങ്ങയെ പാടി സ്തുതിക്കുന്ന മാലാഖവൃന്ദത്തോടൊപ്പം എളിയവരായ ഞങ്ങളുടെയും സ്തുതികളും ആരാധനകളും അവിടുന്ന് സ്വീകരിക്കുമാറാകണമേ. പരിശുദ്ധ അമ്മയോടും സകല വിശുദ്ധാത്മാക്കളോടും ചേർന്ന് ഞങ്ങളും അങ്ങയെ സ്തുതിച്ച് ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. സകല ഭൂവാസികളോടും ചേർന്ന് ഞങ്ങളും ഈശോനാഥ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളുടെ യാചനകളെ അർപ്പണം ചെയ്യുന്നു. പരിശുദ്ധ മാർപ്പാപ്പയോടും എത്രാന്മാരോടും ലോകമെമ്പാടും ബലിയർപ്പിക്കുന്ന വൈദികരോടും ചേർന്നുകൊണ്ട് കർത്താവായ ഈശോയെ, ഞങ്ങളുടെ അപേക്ഷകളെ അങ്ങയുടെ തിരുക്കരങ്ങളിലേക്ക് ഞങ്ങൾ കാഴ്ചയായി അർപ്പണം ചെയ്യുന്നു. ലോകമെമ്പാടും മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന പ്രാർത്ഥനാ കൂട്ടായ്മയോട് ചേർത്ത് ഞങ്ങളുടെ പ്രാർത്ഥനകളും പരിശുദ്ധാമ്മയുടെ മാധ്യസ്ഥം വഴിയായി ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മ മാതാവെ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ പ്രിയ മക്കളുടെ പ്രാർത്ഥനകളെ നിരസിക്കരുതേ, തള്ളിക്കളയരുതേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് തിരുക്കുമാരനോട് പ്രത്യേകമാവിധം മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമാറാകണമേ. കർത്താവായ ഈശോയെ, അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ വ്യക്തികളായ ഞങ്ങൾ ഓരോരുത്തരും ആ ആത്മാവിൻ്റെ ചൈതന്യത്തിൽ നിന്നും അകന്നു പോകാൻ ഒരു നാളും ഞങ്ങളെ അനുവദിക്കരുതേ. പാപപങ്കിലമായ ജീവിതത്തെ ഉപേക്ഷിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനങ്ങൾക്കും പ്രേരണയ്ക്കും അനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ, പ്രാപ്തരാക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സേവനമേകാനാണല്ലോ എനിക്കു
സ്വർഗത്തിൽ നല്ലവനായ ഈശോനാഥൻ ഈ സുദിനം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുവാൻ അവിടുന്ന് തിരുമനസ്സാവുകയാണ്. തൻ്റെ വലിയ കൃപകളും അനുഗ്രഹങ്ങളും ഈ നിമിഷം കർത്താവ് നമ്മിലേക്ക് സമൃദ്ധമായിട്ട് വർഷിക്കുന്നു. അവിടുന്ന് നൽകുന്ന കൃപാവരങ്ങളെയും അനുഗ്രഹങ്ങളെയും സ്വീകരിക്കുവാൻ നമ്മുടെ ഹൃദയത്തെ ഒരുക്കമുള്ളതാക്കി തീർക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയമുള്ളവരെ, പ്രഭാത വിരുന്ന് നിങ്ങൾക്കെല്ലാവർക്കും അങ്ങേയറ്റം അനുഗ്രഹപ്രദമാകുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നതിൽ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. തുടർന്നും പ്രഭാത വിരുന്നിൽ നിങ്ങളുടെ പ്രത്യേകമായ പ്രാർത്ഥനകളും യാചനകളും ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ഒപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെ നിയോഗങ്ങളും ആഗ്രഹങ്ങളും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥനായിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമാവിധം ജപമാല ചൊല്ലി ഞങ്ങളും പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു നല്ല ദിനം സ്നേഹത്തോടെ ആശംസിക്കുകയും ചെയ്യുന്നു.